എന്തൊക്കെ തന്നെയായാലും നമുക്കൊരു ജീവിതത്തിൽ എത്ര നമ്മൾ ഫേമസ് ആയാലും എത്ര റിച്ച് ആയാലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്കൊരു അളവുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ലഞ്ച് കഴിക്കാം, ഡിന്നർ കഴിക്കാം. ഇത് യു ക്യാൻ ഹാവ് യുവർ ബ്രേക്ക്ഫാസ്റ്റ് ഇൻ സ്റ്റോക്ക്ഹോം ആൻഡ് ലഞ്ച് ഇൻ ജർമ്മനി ഓർ ഡിന്നർ ഇൻ ദുബായ്. അത് ചെയ്യാൻ പറ്റും, പക്ഷേ ഇറ്റ് ഡസൻറ്റ് മാറ്റർ, ഇറ്റ് ഇസ് ഓൺലി ലഞ്ച് ആൻഡ് ഡിന്നർ ദാറ്റ്സ് ഹാപ്പനിങ്. വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ക്വാണ്ടിറ്റേറ്റീവ്ലി ആൻഡ് ക്വാളിറ്റേറ്റീവ്ലി വേറെ ഒന്നും സംഭവിക്കുന്നില്ല, ജസ്റ്റ് ആംബിയൻസ് ചേഞ്ചസ് അല്ലേ. അപ്പോൾ അത് വൺസ് യു അത് മനസ്സിലാകും, അത് അസിമിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദെൻ നത്തിങ് മാറ്റേഴ്സ് ടു യു അല്ലേ. സോ ഇറ്റ്സ് ബേസിക്കലി ബീങ് സ്ട്രെസ് ഫ്രീ. നമ്മൾ അടുത്ത് വായിച്ചൊരു പുസ്തകമുണ്ട്, അതിൻ്റെ പേര് ഇക്കിഗായ് എന്നാണ്. ഒരുപാട് പേര് അതിപ്പം വായിക്കുന്നത്. ഞാനത് വാങ്ങിക്കുമ്പോൾ ആരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പലരും പറഞ്ഞപ്പോഴും അവർ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം വളരെ റിലവൻ്റ് ആയിട്ട് വരുന്നൊരു പുസ്തകമാണത്, ഇക്കിഗായ്. ഇക്കിഗായ് എന്ന് പറയുന്നത് ഒക്കിനാവ എന്ന് പറയുന്ന ജപ്പാനിലെ ഒരു ഐലൻഡിൽ, അതിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ അത് കുറേ രണ്ട് പേര് നടത്തിയ റിസേർച്ചിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു ബുക്കാണ്. അപ്പോൾ അതിലെ സംഭവം വെച്ചാൽ ഈ ഗ്രാമത്തിലാണ് ഏറ്റവും അധികം ലോഞ്ചിവിറ്റിയുള്ള ആൾക്കാർ താമസിക്കുന്നത്. അവിടെ 85 വയസ്സിലൊക്കെ ആരെങ്കിലും മരിച്ചുപോയി, അയ്യോ കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറയുന്ന ടീമാണ്. 85 വയസ്സൊക്കെ ഭയങ്കര ചെറിയ പ്രായം, 120 അവിടെ മിനിമം. അപ്പം ഇവരെന്തുകൊണ്ട് ജപ്പാൻ ബേസിക്കലി ലോഞ്ചിവിറ്റി കൂടുതലാണ് അവരുടെ ഇതിനകത്ത് കമ്പയർഡ് ടു എൽ എ ഓർ കമ്പയർഡ് ടു എനി യൂറോപ്യൻ സ്റ്റേറ്റ് ഓർ ഇന്ത്യ. അവരുടെ കൾച്ചറൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. കൾച്ചറിനേക്കാൾ വരെ അവരുടെ ജീവിത രീതിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവർ റിസർച്ച് നടത്തിയപ്പോൾ പറഞ്ഞു ഇക്കിഗായ് എന്നുള്ള കാര്യമാണ്. അതായത് ഇക്കിഗായുടെ അർത്ഥം ദ റീസൺ യു വേക്കപ്പ് ഇൻ ദ മോർണിംഗ് എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ എണീക്കാനുള്ള കാരണം, ഓരോരുത്തർക്കും രാവിലെ ചാടി എണീക്കാനുള്ള ഒരു കാരണം വേണം. ആ കാരണം എന്നില്ലാതാവുന്നോ അന്ന് നിങ്ങൾ മരിച്ചു തുടങ്ങുന്നതാണ്. വിച്ച് ഇസ് വെരി ട്രൂ. ബിക്കോസ് നമ്മൾ കാണുന്നുണ്ട് 85 വയസ്സും 90 വയസ്സും അല്ല രാഷ്ട്രീയ പ്രവർത്തകർ ഒരു കുഴപ്പമില്ലാതെ ചാടി ചെയ്തു. എന്താണ് കാര്യം? ദേ ആർ സോ മച്ച് എൻഗേജ്ഡ്. ഈ റിട്ടയേർഡ് ലൈഫ് എന്ന് പറയുന്ന സാധനം എന്ന് നമുക്ക് തുടങ്ങുന്നോ അന്ന് മുതൽ നമ്മുടെ എല്ലാ സിസ്റ്റംസും താഴ്ന്നു പോകും. കാരണം നമ്മൾ നമ്മുടെ ബോഡിയോട് പറയുകയാണ്, യു ഹാവ് ടു ഡു സോ മെനി തിങ്സ്, അല്ലെങ്കിൽ മനസ്സിനോട് പറയുകയാണ്, യു ഹാവ് ടു ഡു സോ മെനി തിങ്സ് എന്ന് പറയുന്ന ഒരു പോയിന്റിൽ മാത്രമാണ് ആ ബോഡി അതിന് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങുന്നത്. അല്ലെങ്കിൽ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന സിഗ്നൽ എന്ന് പറഞ്ഞാൽ യു സ്ലോ ഡൗൺ, യു ആർ ഡൺ, ഇത് ചേരുന്നതാണ് അവർ പറയുന്നത്.